നിങ്ങൾ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. കാരണം ഇങ്ങനത്തെ കുറച്ച് പണികളും കൂടെ നമുക്ക് സ്മിറ്റനിൽ നിന്ന് കിട്ടാം. അപ്പോൾ അത് കിട്ടുമ്പം കുറച്ച് അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡും കൊണ്ട് നിൽക്കണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വലിയ ചതിയുടെ കഥയാണ്. അതെ, സ്മിറ്റൻ എന്നെ നല്ല അടിപൊളിയായിട്ട് പറ്റിച്ചു. അപ്പം ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം ഈ സ്മിറ്റനെ പറ്റിയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ, സ്മിറ്റൻ ആപ്പിനെ പറ്റിയിട്ടൊക്കെ. അപ്പം നിങ്ങൾ സ്മിറ്റൻ ആപ്പിൻ്റെ നല്ല വശങ്ങളുടെ കൂടെ അറിഞ്ഞിരിക്കേണ്ട ഒരു വശം കൂടെയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്മിറ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മിക്ക യൂട്യൂബേഴ്സും തന്നെ സ്മിറ്റൻ ആപ്പിനെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലിലാണെങ്കിൽ ഒരു 2 വർഷം മുന്നേ, അതായത് ഞാൻ ആദ്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ കണ്ട് സമയത്ത് തന്നെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 വർഷം മുന്നെയാണ്. അപ്പം ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് സ്മിറ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്മിറ്റൻ ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തന്നെ അറിയായിരിക്കും. കാരണം നമുക്ക് ഒരു റീസണബിൾ പ്രൈസിൽ ഷിപ്പിംഗ് ചാർജ് മാത്രം പേ ചെയ്തിട്ട് നമുക്ക് ഫ്രീ പ്രോഡക്ട്സ് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ട്രയൽ ഓർഡേഴ്സ് ചെയ്തിട്ട്, അതായത് ട്രയൽ പോയിന്റ്സ് യൂസ് ചെയ്ത്. പിന്നെ നമുക്ക് ഷോപ്പ് സെക്ഷനിൽ നിന്നാണെങ്കിൽ നല്ല ഓഫർ പ്രൈസിൽ നമുക്ക് ഫുൾ സൈസ് പ്രോഡക്ട്സും കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ് സ്മിറ്റൻ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സ്മിറ്റൻ എന്നെ പറ്റിച്ച ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. കാരണം ഇങ്ങനത്തെ കുറച്ച് പണികളും കൂടെ നമുക്ക് സ്മിറ്റനിൽ നിന്ന് കിട്ടാം. അപ്പം അത് കിട്ടുമ്പം കുറച്ച് അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡും കൊണ്ട് നിൽക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ കുറച്ച് നാൾ മുന്നേ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ. അപ്പം ഇതുപോലെ റെഫർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന പോയിന്റ്സിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതായത് നമുക്ക് ഒരു ആളെ നമ്മൾ റെഫർ ചെയ്ത് കഴിയുമ്പം അവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 20 പോയിന്റ്സ് കിട്ടും. അപ്പോൾ ഇതിൽ കിട്ടുന്ന പോയിന്റ്സിന് ബക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ 20 സ്മിറ്റൻ ബക്സ് കിട്ടും. ഇനി അവർ ഈ ആപ്പിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത് ഈ ഓർഡർ ഡെലിവേർഡ് ആയി കഴിയുമ്പോൾ നമുക്ക് 200 ബക്സ് കൂടെ കിട്ടും. 200 സ്മിറ്റൻ ബക്സ് കിട്ടും. അങ്ങനെ ഈ 200 സ്മിറ്റൻ ബക്സ് നമുക്ക് 400 സ്മിറ്റൻ ബക്സ് ആയി കഴിയുമ്പോൾ, അതായത് 2 പേര് റെഫർ ചെയ്ത് അവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 400 സ്മിറ്റൻ ബക്സ് കിട്ടും. ആ പോയിന്റ്സ് നമുക്ക് റെഡീം ചെയ്തിട്ട് ഫ്രീ പ്രോഡക്ട്സ് വാങ്ങിക്കാം. അതായത് അപ്പോൾ ഷിപ്പിംഗ് ചാർജ് പോലും കൊടുക്കണ്ട, 1 രൂപ പോലും കൊടുക്കണ്ട. അങ്ങനെ ഞാൻ റെഫർ ചെയ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ റെഫർ ചെയ്തല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മുന്നേ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 വർഷം മുന്നേ. അപ്പോൾ 2 വർഷം കൊണ്ട് എനിക്ക് ഒരുപാട് ഫ്രീ പ്രോഡക്ട്സ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ കിട്ടുന്ന പോയിന്റ്സ് വെച്ചിട്ട്. അപ്പം അങ്ങനെ കിട്ടുന്ന പോയിന്റ്സ് യൂസ് ചെയ്ത് ഞാൻ കണ്ടുവച്ചിരുന്ന കുറച്ച് പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ആദ്യം ഞാൻ നോക്കി വെച്ച ബോട്ടിൻ്റെ ഒരു എയർ ഡോപ്പ് ആണ് കേട്ടോ, ഒരു ഇയർബഡാണ്. അതിന് അറൗണ്ട് ഒരു 4700 സ്മിറ്റൻ ബക്സ് ആയിരുന്നു അതിൻ്റെ റേറ്റ്. അപ്പം ഞാൻ ഇതുപോലെ റെഡീം ചെയ്ത് പ്രോഡക്ട്സ് വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിത് കണ്ടപ്പം ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് ഞാൻ എന്താ പറയുക, ഒരു 2 മാസത്തോളം ഞാൻ കിട്ടിയ പോയിന്റ്സ് ഒക്കെ ഞാൻ റെഡീം ചെയ്യാണ്ട് സൂക്ഷിച്ചു വെച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും, സ്മിറ്റൻ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമുക്ക് ഒരു മാസം റെഫർ ചെയ്യാൻ പറ്റുന്നത് 5 പേരെയാണ്. അതായത് നമുക്ക് ഒരു മാസം 2000 പോയിന്റ്സ് ആണ് അവർ തരുന്നത്. ഈ 2000 പോയിന്റ്സിൻ്റെ കൂടെ 2000 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 1000 പോയിന്റ്സ് ആണ് തരിക. 5 പേരെ റെഫർ ചെയ്യുമ്പോൾ 1000 സ്മിറ്റൻ ബക്സ് കിട്ടും. അതിൻ്റെ കൂടെ ഇവർ 1000 ബക്സ് ഫ്രീ ആയിട്ട് ചിലപ്പോൾ തരാറുണ്ട്. അങ്ങനെ 2000 ബക്സ് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെ എന്താ പറയുക, നമുക്ക് വാങ്ങിച്ച പ്രോഡക്ട്സ് നമുക്ക് റിവ്യൂ ചെയ്തിട്ട് നമുക്ക് പോയിന്റ്സ് കിട്ടും. ഓരോ പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് 5 പോയിന്റ്സ് വെച്ച് കിട്ടും. അങ്ങനെയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന എൻ്റെ 4700 രൂപയുടെ, അതായത് 4700 സ്മിറ്റൻ ബക്സ് റെഡീം ചെയ്തിട്ട് ആദ്യമേ ഒരു ബോട്ടിൻ്റെ എയർഡോപ്പ് ഓർഡർ ചെയ്തു. എന്നിട്ട് ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം ബോട്ടിൻ്റെയൊക്കെ ഒരു ഇയർബഡ് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പം അതും നല്ല അത്യാവശ്യം റേറ്റിൻ്റെ ആയിരുന്നു കേട്ടോ. 2000 സംതിങ് റേറ്റ് ഉള്ള എയർഡോപ്പാണ് 4700 സ്മിറ്റൻ ബക്സിന് ഇവർ തരുന്നത്. അപ്പം ഞാനിതും കാത്തിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ വിചാരം ഇത് വരുമെന്നാണ്. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, എനിക്കിത് നോക്കാൻ സമയമില്ല, അങ്ങനെയായിരുന്നു. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കാവേ, ക്യാൻസൽ ആയതൊക്കെ. അതായത് അവർ തന്നെ ക്യാൻസൽ ചെയ്തു. പിന്നെ അപ്പം ക്യാൻസൽ ആവുന്ന സമയത്ത് നമ്മുടെ ഈ പോയിന്റ്സ് പോവില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾക്കൊരു ഡൗട്ട്സ് ഉണ്ടാവും. പ്രൊഡക്റ്റ് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ, നമ്മൾ ഓർഡർ ചെയ്തിട്ട് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ആ സ്മിറ്റൻ ബക്സ് തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അങ്ങനെയാണ്. അപ്പം ഈ 4700 ബക്സ് തിരിച്ച് എൻ്റെ അക്കൗണ്ടിൽ വന്നു. പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ ആ പ്രോഡക്റ്റ് കണ്ടില്ല. എന്നുവെച്ചാൽ ആ പ്രോഡക്റ്റ് കണ്ടില്ല. പിന്നെ ഒരുമാതിരി മേക്കപ്പ് പ്രോഡക്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരു ഇയർബഡ് വന്നു. ബോട്ടിൻ്റെ തന്നെ വേറൊരു ഇയർബഡ്, സെയിം
എന്താ പറയുക സെയിം എമൗണ്ട് തന്നെയുള്ള 4700 രൂപയ്ക്ക് വന്നു. അത് ഞാൻ ഓർഡർ ചെയ്തു. കാരണം ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ അതും ഞാൻ ഓർഡർ ചെയ്ത്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായി, എനിക്കത് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ഇയർഫോൺ വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഹെഡ്ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഹെഡ്ഫോൺ എനിക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഹോസ്റ്റലിലായതുകൊണ്ട് നമുക്ക് ഡ്യൂട്ടി ഷിഫ്റ്റ് ഒക്കെ വരുന്ന സമയത്ത്, നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ആണെങ്കിൽ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഉറങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ട് പാട്ട് കേട്ട് ഞാൻ ഇയർഫോൺ വെച്ചിട്ടാണ് ഉറങ്ങിയിരുന്നത്. അപ്പോൾ എനിക്ക് ഹെഡ്ഫോൺ വെക്കുന്ന സമയത്ത് ചെരിഞ്ഞ് കിടക്കുമ്പോൾ എഴുന്നേൽക്കുമ്പം ഉറങ്ങി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇയർഫോൺ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വാങ്ങിക്കാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്തായാലും കിട്ടുമല്ലോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് 4700 രൂപയുടെ സാധനം. 4700 സ്മിറ്റൻ ബക്സ് കൊടുത്ത് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ വീണ്ടും അത് ക്യാൻസൽ ആയിട്ടുണ്ട്. അങ്ങനെ 2-3 വട്ടം ഞാൻ ഓർഡർ ചെയ്തു, അവർ ക്യാൻസൽ ചെയ്തു, ഞാൻ ഓർഡർ ചെയ്തു, അവർ ക്യാൻസൽ ചെയ്തു, അങ്ങനെ കളിച്ചു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തു ഒന്നും കൂടെ. ഞാൻ എന്തായാലും ഇത് വിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒന്നുകൂടെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് നോക്കുമ്പം പ്രോഡക്റ്റ് പാക്ക്ഡായി. 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പ്രോഡക്റ്റ് ഷിപ്പായി. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 1 രൂപ പോലും കൊടുക്കാണ്ട് ബോട്ടിൻ്റെ ഇയർ ഡോപ്പ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകണം. ആ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. കാരണം ഫ്രീ ആയിട്ട് ഇടുമ്പോൾ ഞാൻ ഹോസ്റ്റലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം വീട്ടിൽ കൊണ്ടുവന്ന് എനിക്ക് എല്ലാവരെയും കാണിക്കണം, കണ്ടോ ഞാൻ കാശ് കൊടുക്കാണ്ട് മേടിച്ച് സാധനം കണ്ടോ എന്നൊക്കെ പറയണമെന്നുള്ള മൈൻഡിൽ ഞാനിങ്ങനെ ഭയങ്കര സന്തോഷിച്ച് അർമാദിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് ഷിപ്പായി. നമ്മുടെ ഡെലിവറി ഡേറ്റ് ആയി. ഡെലിവറി ബോയ് വിളിച്ചു. അങ്ങനെ പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഡ്യൂട്ടിയിലില്ലായിരുന്നു. എനിക്ക് 1:30 ഡ്യൂട്ടി ആയിരുന്നു. ഞാൻ അങ്ങോട്ടാണ് ഓർഡർ ചെയ്തത്, ഫാർമസിയിലേക്കാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഫാർമസിസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ട് അവരെ കൊണ്ട് ഞാൻ വാങ്ങി വെപ്പിച്ചു. ഞാൻ പറഞ്ഞു പൊട്ടിക്കരുത്, എനിക്കത് ആദ്യം കാണണം, എനിക്ക് പൊട്ടിച്ചിട്ട് എനിക്ക് കാണാം, നിങ്ങൾ പൊട്ടിക്കരുതെന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ പ്രോഡക്റ്റ്സ് ഒക്കെ വരുമ്പോൾ എല്ലാവരും പൊട്ടിച്ചൊക്കെ നോക്കൂ കേട്ടോ. കാരണം ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. പൊട്ടിച്ചോന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് പൊട്ടിച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊട്ടിക്കാറുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞു പൊട്ടിക്കരുത്, എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിന് ഞാൻ പൊട്ടിക്കരുതെന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ചെല്ലുമ്പോഴേ എങ്ങനെയാണ് അത് പൊട്ടിക്കാനായിട്ട് പോകുന്നത്, കാരണം കുറച്ച് പണിയൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ കുറച്ച് പ്രിസ്ക്രിപ്ഷനൊക്കെ എടുത്ത് ഞാൻ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഓടി വന്നിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ പേഷ്യൻസ് ഒന്നും വരാതിരുന്ന സമയത്ത് ഓടി വന്നിട്ട് ഞാനത് പൊട്ടിച്ച് നോക്കി. പൊട്ടിച്ചപ്പം കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ എന്ന് പേളിമാണി പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഞെട്ടി. കാരണം ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു എയർ ഡോപ്പ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് കിട്ടിയ എയർ ഡോപ്പ്. അതായത് 4700 ബക്സ് ഞാൻ റെഡീം ചെയ്ത് എനിക്ക് കിട്ടിയ ബോട്ടിൻ്റെ ഇയർബഡാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എനിക്ക് കിട്ടിയ ഇയർബഡ്. അപ്പം ഇത് കണ്ടപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയ്ക്ക് ബിൽഡപ്പൊക്കെ ഇട്ട് ആഗ്രഹിച്ച് അർമാദിച്ച് നിന്ന് എനിക്ക് കിട്ടിയ ഇയർ ഡോപ്പാണ് ഇത്. എന്താ വേദിക് ലൈൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ മൊറോക്കൺ ആർഗൺ ഓയിൽ ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 200 രൂപയാണ്. 2500 രൂപയുടെ MRP ഉള്ള എയർ ഡോപ്പ് 4700 സ്മിറ്റൻ ബക്സ് കൊടുത്ത് വാങ്ങിച്ച് എനിക്ക് കിട്ടിയത് 200 രൂപ MRP ഉള്ള 400 സ്മിറ്റൻ ബക്സിൻ്റെ പ്രോഡക്റ്റ്. അപ്പം ഇതായിരുന്നു എൻ്റെ ഒരു മാനസികാവസ്ഥ. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാത്തൊരു ബ്ലാങ്ക്നെസ് ആയിരുന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് റിട്ടേൺ കൊടുക്കാമല്ലോ, പ്രോഡക്റ്റ് മാറിയല്ലേ വന്നേക്കുന്നേ, അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇതല്ലല്ലോ. നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് ചോദിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് റെഫർ ചെയ്ത് ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് അവർ വാങ്ങി നമുക്ക് കിട്ടിയ പോയിന്റ്സ് നമ്മൾ നോക്കിയിരുന്ന് പ്രോഡക്റ്റ് വന്ന് റെഡീം ചെയ്ത് വാങ്ങിച്ചപ്പം ഇങ്ങനെ വേറെ സാധനം തന്നു വിടുന്നത് ശരിയല്ലല്ലോ. നമുക്ക് റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രോഡക്റ്റ് മാറ്റി തരുമല്ലോ. അങ്ങനെ നോക്കുമ്പോഴാണ് കാര്യം വീണ്ടും മനസ്സിലായത് പണി പാടിയെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്മിറ്റൻ ബക്സ് റെഡീം ചെയ്ത് കിട്ടുന്ന പ്രോഡക്റ്റ്സ് നമുക്ക് അതായത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. നമുക്ക് എന്ത് കിട്ടുന്നോ അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ടിരിക്കണം. നമുക്ക് അത് തിരിച്ച് റിട്ടേൺ കൊടുക്കാനോ പ്രോഡക്റ്റ് എക്സ്ചേഞ്ച് ചെയ്യാനോ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് അവർ മാറ്റിത്തരുമോ അങ്ങനെ ഒരു ഓപ്ഷനും ഇല്ല. നമുക്ക് എന്ത് കിട്ടുന്നോ അതും കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക, അതാണ് സംഭവം. അപ്പം അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരു പരിപാടിയാണിത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്മിറ്റൻ ബക്സ് റെഡീം ചെയ്ത് വാങ്ങിക്കുന്ന സമയത്ത് മാക്സിമം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അബദ്ധവശാൽ ചിലപ്പോൾ കിട്ടും കേട്ടോ, ഇല്ല എന്നല്ല. കാരണം എനിക്ക് ബോട്ടിൻ്റെ ഹെഡ്ഫോൺ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇത് ഞാനിപ്പോൾ ഒരു 1.5 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടിൻ്റെ ഹെഡ്ഫോൺ ആണ് കേട്ടോ. ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ വർക്കിംഗ് ആണ്, കാരണം ബോട്ടിൻ്റെ പ്രൊഡക്റ്റ് ആണ്. ഇതെനിക്ക് സ്മിറ്റനിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ബോട്ടിൻ്റെ തന്നെ ഇയർഫോൺ എൻ്റെ കയ്യിലുണ്ട്, അതും സ്മിറ്റൻ്റെ അകത്ത് നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചതാണ്. അതും കാണിച്ചു തരാം പ്രൂഫിന്. എവിടെ ഇതാ, ഇത് ബോട്ടിൻ്റെ ബോട്ട് ബാസെറ്റ്സ് 132ൻ്റെ ഇയർഫോൺ ആണ് കേട്ടോ. ഇതും ഞാൻ സ്മിറ്റൻ്റെ അകത്ത് നിന്ന് വാങ്ങിച്ചാണ്. ഇതേ പ്രോഡക്റ്റ് തന്നെ ഞാനൊരു 3 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്കും എല്ലാവർക്കുമായിട്ട്. ഇതും സ്മിറ്റൻ്റെ അകത്ത് നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അപ്പം കിട്ടില്ല എന്നല്ല, പക്ഷേ ഇതുപോലുള്ള അബദ്ധങ്ങൾ, ഇതാണ് കേട്ടോ പ്രോഡക്റ്റ്. ഇവിടെ ഇതുപോലുള്ള അബദ്ധങ്ങളും ഇതുപോലുള്ള ചീറ്റിങ്ങും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് നമുക്ക് ഉണ്ടാവണം. കാരണം സ്മിറ്റൻ ബക്സ് റെഡീം ചെയ്ത് വാങ്ങിക്കുന്ന പ്രോഡക്ട്സ് നമുക്ക് ഞാൻ പറഞ്ഞില്ല, റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മാക്സിമം ഈ പോയിന്റ്സ് കിട്ടുന്ന സമയത്ത് 400 പോയിന്റ്സ് ആവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ, മേക്കപ്പ് പ്രോഡക്ട്സോ സ്കിൻ കെയർ പ്രോഡക്ട്സോ ഹെയർ കെയർ പ്രോഡക്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് ഐറ്റംസോ അങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് യൂസ്ഫുൾ ആയിട്ട് കാണുകയാണെങ്കിൽ അപ്പം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. പക്ഷേ പിന്നെ അപ്പം തന്നെ ഓർഡർ ചെയ്യണമെന്നൊന്നുമില്ല, കാരണം ഈ സ്മിറ്റൻ ബക്സിന് 2 വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. 2 വർഷം വരെ ഇത് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും, അവർ ക്യാൻസൽ ചെയ്യുമോ അങ്ങനെയൊന്നുമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏകദേശം ഒരു പോയിന്റ്സ് ആവുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. കാരണം ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ 5 വട്ടം ഓർഡർ ചെയ്തു കേട്ടോ. ഈ സെയിം സാധനം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 2 സാധനങ്ങൾ, 2 എയർ ഡ്രോപ്സ് ഞാൻ 5 വട്ടം ഓർഡർ ചെയ്തു. 4 വട്ടം അവർ തന്നെ ക്യാൻസൽ ചെയ്തു. 5ാമത്തെ വട്ടം വന്ന പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ നിങ്ങളെപ്പോഴും അത് ഓർത്തിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. മാക്സിമം പോയിന്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക്, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്, കിട്ടുന്ന പ്രോഡക്ട്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോഡക്ട്സ് വാങ്ങിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് എന്നെ 2 വട്ടം ചതിച്ചത്. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് പ്രോഡക്റ്റ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന്. പ്രോഡക്റ്റ് മാറി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്ത് പ്രോഡക്റ്റ് ട്രയൽ ഓർഡർ ചെയ്യുമ്പം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ട്രയൽ ഓർഡർ ചെയ്യുമ്പോൾ മാത്രം കേട്ടോ, സ്മിറ്റൻ ബക്സ് റെഡീം ചെയ്ത് വാങ്ങിക്കുമ്പം പ്രോഡക്റ്റ് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല, കാരണം അത് പിന്നെ കിട്ടില്ല. മിസ്സിങ് പ്രോഡക്റ്റ് കൊടുത്തിട്ടും കാര്യമില്ല. എനിക്കങ്ങനെ വരാതിരുന്നിട്ടുണ്ട്. ഞാനൊരു വട്ടം ഒരു 10-12 പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിട്ടോ, ഒരുമിച്ച് 12 പ്രോഡക്ട്സ് ഓർഡർ ചെയ്ത് എനിക്ക് ആകെ കിട്ടിയത് 7 പ്രോഡക്റ്റാണ്. ബാക്കി പ്രോഡക്ട്സ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് ചോദിക്കാനും വേറെ വഴിയില്ല, കസ്റ്റമർ കെയറിൽ ചോദിച്ചിട്ടും കാര്യമില്ല. കാരണം അവർ അതിൻ്റെ ഗൈഡ് ലൈൻസിൻ്റെ അത് പറഞ്ഞിട്ടുണ്ട്, സ്മിറ്റൻ ബക്സ് റെഡീം ചെയ്ത് കിട്ടുന്ന സാധനങ്ങൾ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ചു തരാനുള്ള ഓപ്ഷൻ ഇല്ല എന്ന്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ ഗൈഡ് ലൈൻസിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വാങ്ങിക്കാം. ഇനി ട്രയൽ ഓർഡർ ചെയ്യുമ്പോൾ ആണ് മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാറിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ കൊടുക്കാം കേട്ടോ. റിട്ടേൺ കൊടുക്കുകയല്ല, പ്രോഡക്റ്റ് റിട്ടേൺ കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കസ്റ്റമർ കെയറിൽ കംപ്ലയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ മിസ്സായ പ്രോഡക്റ്റ് അയച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത ഫുൾ സാധനങ്ങൾ അയച്ചു തരും കേട്ടോ. എൻ്റെ ഫ്രണ്ടിന് ഇതുപോലെ ഒരു പ്രോഡക്റ്റ് മിസ്സായിരുന്നു. അപ്പോൾ അവൾ ഇതുപോലെ കസ്റ്റമർ കെയറിൽ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അവൾ എത്ര പ്രോഡക്റ്റാണ് ഓർഡർ ചെയ്തത്, 6 പ്രോഡക്റ്റ് ആണ് ഓർഡർ ചെയ്തത്. ആ 6 പ്രോഡക്റ്റും വീണ്ടും അയച്ചു കൊടുത്തു. അപ്പം സെയിം പ്രോഡക്റ്റ് തന്നെ, സെയിം 5 പ്രോഡക്ട്സ് തന്നെ വീണ്ടും കിട്ടുകയും ചെയ്തു, പ്ലസ് ആ മിസ്സായ പ്രോഡക്റ്റും കിട്ടി. അങ്ങനെ ഉണ്ട്. അപ്പം നിങ്ങൾ ട്രയൽ ഓർഡർ ചെയ്തിട്ടാണ് മിസ്സാവുന്നതെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ കംപ്ലയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. കിട്ടില്ല എന്നൊന്നും അല്ല, കിട്ടും എന്തായാലും. ട്രയൽ ഓർഡർ ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾക്ക് അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അവരെന്തായാലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് എന്താ പറയുക ഡെലിവറി ചെയ്യും. അപ്പം കുറച്ച് ഡിലേ ആവുന്നുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട. ഡിലേ ആവുന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ കംപ്ലയിൻറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും. ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്താന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, പ്രോഡക്റ്റ് എന്തായാലും കിട്ടും. ഇല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ കംപ്ലയിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന ആരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് നിങ്ങളുടെ ഡൗട്ട്സ് മാത്രം കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ എങ്ങനെ ഉണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം. നിങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് നിർത്തില്ല, എനിക്ക് എന്തായാലും നല്ല സന്തോഷമുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.